to your beautiful. Hello, welcome to your beautiful. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. സോ എല്ലാ മന്തും ഞാൻ ചെയ്യണ പോലെ ഐസ്ക്രഷിന്റെ സബ്സ്ക്രിപ്ഷൻ ബോക്സ് വന്നിട്ടുണ്ട്. അതിന്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം ക്ലിയർ ചെയ്യാനുള്ളായിരുന്നു. കാരണം എനിക്ക് കുറച്ച് കമന്റ്സിലായി ഞാൻ കാണുന്നു. ഒരു സംശയമാണ്, ഞാൻ ലിപ് ഫില്ലേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ടോന്ന്. സോ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്നേ വരെ യൂസ് ചെയ്തിട്ടില്ല. സോ ചിലവരൊക്കെ ഇങ്ങനെ കമന്റ്, ഒരാൾ എന്നോട് അത് നല്ല രീതിയിലാണ് ചോദിച്ചത്, ലൈക്ക് ചേച്ചി അങ്ങനെ ചെയ്തിട്ടുണ്ടോ. അപ്പൊ ഞാൻ റിപ്ലൈ ചെയ്തപ്പോൾ ആ കുട്ടി പറഞ്ഞു എനിക്ക് അങ്ങനെ തോന്നി, അതാണ് ഞാൻ ചോദിച്ചത്. സോ ദാറ്റ്സ് ഫൈൻ. കുട്ടി ഒരു സംശയം ചോദിച്ചു, ഞാൻ അത് ക്ലിയർ ചെയ്തു. ചിലവർ എങ്ങനെയാന്ന് വെച്ചാൽ അവരെന്നെ തീരുമാനിച്ചു ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടറിഞ്ഞൂടെ, അങ്ങനെയൊക്കെ കമന്റ് ചെയ്തിട്ടാണ് പോണേ. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഇന്നേ വരെ ഒരു ലിപ് ഫില്ലറോ സർജിക്കലായിട്ട് ഒന്നും ഞാൻ എന്റെ ഫേസിൽ ചെയ്തിട്ടില്ല. ഫേസിൽ നല്ല ബോഡിയിൽ പോലും ചെയ്തിട്ടില്ല. ആകെ ബോഡിയിൽ ചെയ്ത ഓപ്പറേഷൻ വന്നിട്ട് എന്റെ ട്വിൻസിന്റെ സി സെക്ഷൻ ആണ്. പിന്നെ എനിക്ക് ഓവറിയിൽ സിസ്റ്റ് ഉണ്ടായപ്പോ ഉള്ള സർജറിയാണ്. ആകെ കത്തി എന്റെ ശരീരം കാണുന്നത് ആ ഒരു ഇതിന് മാത്രമാണ്. സോ ഐ ഹാവ് നോട്ട് ഡൺ എനി സർജറി. ലിപ് ഫില്ലേഴ്സ് യൂസ് ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഇനി ഒരു കാര്യം പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ അഥവാ അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോവാണെങ്കിൽ ഓർ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഫസ്റ്റ് എൻ്റെ ഈ വളഞ്ഞ നോസാണ് ശരിയാക്കുക, അല്ലാണ്ട് ലിപ്സ് അല്ല. അപ്പോൾ അത്ര നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ പോരെ. ലൈക്ക് എന്റെ നോസിന് തന്നെ ചേച്ചിയുടെ നോസിന് ഇത്തിരി വളവുണ്ടോ, ഇതിപ്പോ ഞാൻ എന്നെ പറഞ്ഞിട്ട് അറിയാത്തവരെ വരെ അറിയിക്കുകയാണ്, അതെന്റെ മൈ ബാഡ്. ബട്ട് എനിവേ, നിങ്ങൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫസ്റ്റ് ഞാൻ എൻ്റെ ഈ വളഞ്ഞ നോസ് സ്ട്രെയിറ്റ് ആക്കും. ഓക്കെ, അപ്പോൾ എനിക്കത് ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് അൺബോക്സിംഗിലേക്ക് കിടക്കാം. പതിവ് പോലെ അൺബോക്സിംഗ് ചെയ്യുന്നത് നമ്മുടെ റൈനാണ്, അല്ലെ? റൈനല്ല അൺബോക്സിംഗ് ചെയ്യണേ. അപ്പൊ ഈ അൺബോക്സിംഗിലേക്ക് കിടന്നേക്ക് മുന്നേ ഇന്ന് ടേക്കണ കമ്മല് ഓൺലൈൻ വാങ്ങിച്ചതാണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. പിന്നെ ഈ ബ്ലൗസ് വന്നിട്ട് ഇത് ആക്ച്വലി ഒരു ക്രോപ്പ് ടോപ്പ് ആണ്. ഞാനത് ബ്ലൗസ് ആയിട്ട് ഇടാനാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ സെലക്ട് കോസ്റ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ അതിന്റെ ഓൾറെഡി സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് അപ്ഡേറ്റ്സ്. ആൻഡ് ഇട്ടേക്കണ ലിപ്സ്റ്റിക് ഇങ്ങനത്തെ ഒരു ബ്രൈറ്റ് ലിപ്സ്റ്റിക്ക് എനിക്കറിയാം എൻ്റെ കുറെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടമില്ല, എന്നാലും വല്ലപ്പോഴും ഇങ്ങനത്തെ ഇഷ്ടമുള്ളവർക്കും കൂടിയിട്ട് ആയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ചില വീഡിയോസിൽ ഇങ്ങനത്തെ ഒരു കുറച്ച് ഡീപ്പ് ബ്രൈറ്റ് ആൻഡ് ഡീപ്പ് ഡാർക്ക് കളേഴ്സ് യൂസ് ചെയ്യുന്നത്. കാരണം ചില സ്പെഷ്യൽ ഒക്കേഷൻസിന് അല്ലെങ്കിൽ ബ്രൈഡൽ, ശരിക്കും പറഞ്ഞാൽ ബ്രൈഡലിന് പറ്റിയ ലിപ്സ്റ്റിക് ആണ് ഈ ഇത്. ഒരു സ്പെഷ്യലി ഫോർ ഹിന്ദു ബ്രൈഡൽ ലുക്കിന് പറ്റിയ ഒരു റിസെപ്ഷൻ ലുക്കിനൊക്കെ പറ്റിയ ഒരു ലിപ് ഷെയ്ഡാണ് ഇത്. മാറ്റ് ആണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല ടെക്സ്ചർ ആണ്, ഭയങ്കര ക്രീമി ആണ്, നല്ല കംഫർട്ടബിൾ ആണ്. എത്രയും പറയണോ അല്ലെ? ഇത് കളബാറിന്റെ ഒരു ലിപ് ക്രയോൺ ആണ്. വെരി കംഫർട്ടബിൾ, ശരിക്കും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ക്രയോൺ ആണ്. ഇതിന്റെ ഒപ്പം തന്നെ ഒരു ഷാർപ്നർ ആയിട്ടും വരുന്നുണ്ട്. ഇതാണ് ക്രയോൺ, കളബാറിന്റെ ഒരു ക്രയോൺ ആണ്. എന്തായാലും ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യും. നിങ്ങൾക്ക് ഈ ലിപ്സ്റ്റിക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി ചെക്ക് ചെയ്യാം. ഇപ്പൊ എന്തോ ഉണ്ട് എന്ന് എനിക്ക് ശരിക്കും ഉറപ്പല്ല, ബട്ട് ഉണ്ടാവായിരിക്കും. ഇനി നമുക്ക് അൺബോക്സിംഗിലേക്ക് കിടക്കാം. സോ റൈൻ, ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് വരാം. ഇതിന്റെ പേര് ഐസ്ക്രഷ് ബോക്സ്. സോ ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് എപ്പോഴും അവർ സെൻഡ് ചെയ്യണ പോലെ തന്നെ ഇങ്ങനത്തെ ഐസ് ക്രഷ്, ഇങ്ങനെ കുറച്ച് വൈക്കോൽ തന്നെയല്ലേ? അതെ, വൈക്കോല് പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടാണ് ഇവരുടെ എല്ലാ പ്രാവശ്യം ബോക്സ് വരാറ്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. സോ ഇതിന്റെ ഉള്ളിൽ അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ ഇതിന്റെ ഉള്ളിൽ കുറച്ച് കാർഡ്സും കുറച്ച് ഡീറ്റെയിൽസും ഉണ്ട്. ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള പ്രോഡക്ട്സിന്റെ ഡീറ്റെയിൽസും ഏതൊക്കെ പ്രോഡക്റ്റ് ആണ്, പിന്നെ ആ ബ്രാൻഡ് ഡീറ്റെയിൽസ് എല്ലാതും ഇങ്ങനെ ഓരോ കാർഡിലായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ടിന് എൻറ്റർ ഐസ്ക്രഷ് അറ്റ് ചെക്ക്ഔട്ട് 25% ഡിസ്കൗണ്ട് കിട്ടുന്ന ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രോഡക്റ്റ് ലിസ്റ്റും ഒരു കാർഡിൽ ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അൺബോക്സിംഗിലേക്ക് കിടക്കാം. റൈൻ ഇനി 1 by 1 അൺബോക്സ് ചെയ്യും. ഫസ്റ്റ് പ്രോഡക്റ്റ് ഒരു പില്ലോ സ്പ്രേ ആണ്. ക്രോണോ ക്രെയർ അല്ല. ഫസ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ക്രോണോ കെയറിന്റെ പില്ലോ മിസ്റ്റ് ആണ്. ബ്യൂട്ടി സ്റ്റാർട്ട്സ് വിത്ത് എ ഗുഡ് നൈറ്റ് sleep, wake up fresh like a daisy with our sweet dreams pillow mist. So they can spray a light mist over the pillow or sheets for an authentic aromatherapy experience. Our exclusive blend of lavender. ഇതിന്റെ ഒരു സ്മെൽ നമുക്ക് മണക്കുമ്പോൾ തന്നെ അറിയും ഇതിൽ കുറച്ച് എസെൻഷ്യൽ ഓയിൽസ് ഉണ്ടെന്ന്. സോ എൻ്റെ ഒരു റോസ്മേരി എസെൻഷ്യൽ ഓയിലിന്റെ ആ സെയിം സ്മെല്ലാണ് ഇതിനുള്ളത്. സോ ഇതിങ്ങനെ നമ്മുടെ പില്ലോയില് സ്പ്രേ ചെയ്തിട്ട്
കിടക്കണം പറയാം. സോ നന്നായി ഉറക്കം കിട്ടും. സോ പൊതുവേ ഈ എസെൻഷ്യൽ ഓയിൽസും അങ്ങനത്തേനും യൂസ് ചെയ്യാറുണ്ട്. സോ അതിന്റെ ഒരു സ്പ്രേ ആണ് ഈ ക്രോണോകെയറിന്റെ ഈ ഒരു ഫസ്റ്റ് പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. ഈ പ്രോഡക്റ്റ് 185 രൂപീസ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് കാണാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് അലോവേര വാട്ടർ ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഹോളിസ്റ്റിക് തത്വ അലോവേര വാട്ടർ ആണ്. ഇതൊരു മിസ്റ്റ് ആണെന്ന് തോന്നുന്നു. കൂൾ ഫ്രഷൻ റിവൈവ് മെയിൻ ഇൻഗ്രീഡിയന്റ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആക്വ ആൻഡ് ആലോ ബാർബ അങ്ങനത്തെ ഇൻഗ്രീഡിയന്റ് ലിസ്റ്റ് നമുക്ക് വായിക്കാനൊന്നും പറ്റുന്നുണ്ട് കേട്ടോ. Aloe is well known since thousands of years for its antibacterial, antifungal and anti-inflammatory properties. So they actually for all skin types പറഞ്ഞിട്ടുണ്ട്. പിന്നെ direction mention ചെയ്തിട്ടുണ്ട്. Spray this instant absorbing mist directly on your cleaned face for instant hydration and cool fresh feel. Its thinner consistency absorbs in skin quickly. Add it to your favorite face pack for healing more targeted skin concerns like acne, blemish, spots, pore tightening and excessive oil control. So this is something like a toner or a refreshing mist പോലത്തെ ഒരു സാധനമാണ്. ഇത് നമുക്ക് ഫേസ് പാക്കിലും മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞേക്കണേ. യൂസ് ബിഫോർ 24 months ഫ്രം മാനുഫാക്ചറിങ് ഡേറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ₹275. ഇതിന്റെ സ്മെല്ല് അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ലിപ് ബാം ആണ്. ലസ്റ്റി ലെമൺ എന്നുള്ള ഒരു ഫ്ലേവർ വാട്ട് ഡു വി കോൾ ഇറ്റ്. ആ ഒരു ഇത് ഓക്കെ ഇത് ഇനി അടുത്ത ട്രോളാനുള്ളത് ഞാനായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. MIYA മീവ എന്നാണോ മൈവ എന്നാണോ എന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ₹140. ഇതിൽ കീ ഇൻഗ്രീഡിയൻസ് ബീസ് വാക്സ്, കാനോബ, calendula wax, shea butter, sweet almond oil, pigments, paraben free എന്ന് എഴുതിയിട്ടുണ്ട്. മെയ്ഡ് ഇൻ എൻ ഇന്ത്യൻ ഹോം. ഇതിന്റെ പ്രൈസ് ₹140. ലെമൺ എന്ന് പറഞ്ഞിട്ട് ഇതിന് മാങ്ങയുടെ വേണമല്ലോ ഇതിന്. സോ ഇതാണ് ആ ലിപ് ബാം. ഇതിന് ശരിക്കും പറഞ്ഞ സ്മെല്ല് ലെമണിന്റെ അല്ല, ഒരു മാങ്ങയുടെ സ്മെൽ. ഈ ഒരു ലിപ് ബാം ഭയങ്കര തിക്ക് കൺസിസ്റ്റൻസി ആണ് കേട്ടോ. ലൈക്ക് ശരിക്കും എടുത്തിട്ടും കിട്ടുന്നില്ല. ഭയങ്കര തിക്കായിട്ടുള്ള ഒരു ലിപ് ബാം ആണ്. സോ പൊതുവെ തിക്കായിട്ടുള്ള ലിപ് ബാം ഒക്കെ ഒരുവിധം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കാറുണ്ട്. ഞാനിത് ട്രൈ ചെയ്തിട്ടില്ല. മസാജ് കാൻഡിൽ ആണ്. ടീ ടെംപ്ടേഷൻ മസാജ് ബോഡി കാൻഡിൽ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിന്റെ പ്രൈസ് is ₹300. ഇത് വന്നിട്ട് സീസോൾ ഓസ്ട്രേലിയ മസാജ് കാൻഡിൽ ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് കോണ്ടാക്ട് ലെൻസ് ആണ്. ഗ്രേ കളർ കോണ്ടാക്ട് ലെൻസ്. ഒരു പെയർ ഓഫ് ഗ്രേ കളർ കോണ്ടാക്ട് ലെൻസ് ക്രോം കളർ സ്റ്റൈൽ ആണ്. സോ ഈ ഒരു ബ്രാൻഡ് ഞാൻ മുന്നേ ആമസോണിൽ കണ്ടിട്ടുണ്ട്. ഇത് സ്പാർക്കി ഗ്രേ എന്നുള്ള ഷെയ്ഡാണ്. കളർ കോൺടാക്ട് ലെൻസസ് ആണ്. ആൻഡ് ദീസ് ആർ 1 day കോൺടാക്ട് ലെൻസസ്. പൊതുവേ ഈ സബ്സ്ക്രിപ്ഷൻ ബോക്സിൽ വരാം 1 day കളർ കോൺടാക്ട് ലെൻസസ് ആണ് പൊതുവേ വരാറ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു ഷെയ്ഡ് എങ്ങനത്തെയാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അത് കാരണം ഞാനിത് ഇന്ന് ടേക്കുന്നത് ഈ ഒരു കോൺടാക്ട് ലെൻസ് ആണ്. ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഓൾമോസ്റ്റ് സിമിലർ ഗ്രേ എൻ്റെ കയ്യിലുണ്ട്. ഉള്ളിലത്തെ ചെറിയ വട്ടല്ലേ അത് പൊതുവേ കുറച്ച് ചെറുതായിട്ടാണ് കാണാറ് മറ്റുള്ള കോൺടാക്ട് ലെൻസസ് യൂസ് ചെയ്യുമ്പോൾ. ഇതിന്റെ കുറച്ചും കൂടി വലുതായിട്ട് അതിനെ എടുത്ത് കാണിക്കണം. അപ്പൊ ഇതായിരുന്നു ആ 1 day കളർ കോൺടാക്ട് ലെൻസസ്. ഇതൊരു ഗ്രേ ആണ്. ഗ്രേയിൽ കുറച്ച് ഒരു ഓറഞ്ച് ഒരു ബ്രൗൺ അങ്ങനത്തെ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഷെയ്ഡ്സ് ആണ്. സോ ഇത് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. സോ അതാണ് ഈ ഒരു സബ്സ്ക്രിപ്ഷൻ ബോക്സിന്റെ ഒരു പ്ലസ് പോയിന്റ്. നമ്മൾക്ക് തന്നെ നമ്മുടെ ഫേസിന് മാച്ച് ആവണ പോലെ സെലക്ട് ചെയ്യാന്നാണ് അവർ പറയുന്നത്. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. അപ്പൊ ഞാൻ ഇപ്രാവശ്യം സെലക്ട് ചെയ്ത് ഇതാണ്. എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു ഷേപ്പ് ഉള്ളത് ഭയങ്കര ഇഷ്ടം. അപ്പൊ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഞാൻ ഇങ്ങനത്തെ ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടുള്ള ഒരു പോസിങ് തന്നെ ഞാൻ പറഞ്ഞില്ലേ അത് ഞാൻ സ്ഥിരം കാണിക്കുന്ന പോലെ ഇത് എപ്പോഴും കാണിക്കാൻ പോവാണ്. എങ്ങനെയുണ്ട്? ഓക്കെ. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും അടുത്തത് ട്രോളാനുള്ളത് ഇതാണ് എനിക്ക് എപ്പോഴും ഇപ്പോ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കിടക്കാണ്. ഇങ്ങനെ ഞങ്ങളെ പിടിച്ച് ട്രോളി റൈന അവന്റെ ഭംഗി ആസ്വദിക്കാണ്. ഫ്രണ്ടില് മിറർ ഉണ്ട്. അപ്പൊ ഞാനിത് ഞാൻ പറഞ്ഞില്ല എന്റെ ഫോണിലാണ്
ഞാനിത് വെച്ച് ഷൂട്ട് ചെയ്യണേ. സോ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞത്. അപ്പൊ ഞാൻ ഫ്രണ്ടിൽ മിറർ വെച്ചിട്ട് അതിൽ റിഫ്ലക്ഷൻ നോക്കണം. അപ്പൊ അവന്റെ ഭംഗി അതിൽ നോക്കി ആസ്വദിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ഈ ഷെയ്ഡ്സ് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല കളറാണ്. ആൻഡ് ഐ തിങ്ക് ഈ എൻ്റെ ഒരു ഫേസ് ഷേപ്പിന് ഇത് നന്നായി ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ പറയണം, ഉണ്ടെങ്കിലും നിങ്ങൾ പറയണം. അപ്പോൾ ഇതാണ്, എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. സോ ഇതായിരുന്നു ഫൈനൽ പ്രോഡക്റ്റ്. ഐ തിങ്ക് ഈ വന്ന ഒരു ഇപ്രാവശ്യത്തെ ബോക്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ ഫേസ് മിസ്റ്റും കളർ കോൺടാക്ട് ലെൻസും ഈ ഷെയ്ഡ്സ് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. നിങ്ങൾക്കെല്ലാവരും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ, നിങ്ങളുടെ ലെഫ്റ്റില് എന്റെ റൈറ്റില് ഒരു റെഡ് കളർ ബട്ടൺ ആവുള്ളൂ. അതിൽ ക്ലിക്ക് ചെയ്യണം. ഇനി ക്ലിക്ക് ചെയ്യണം. ഇനി വീഡിയോസ് എനിക്ക് വെച്ചായിട്ട് കാണാൻ പറ്റും. എന്ത് ഭാഷയാടാ അത്? അവൻ പോവായി. റയൻ പറഞ്ഞ പോലെ ഞാൻ അതൊന്നും കൂടി ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറഞ്ഞ പോലെ പ്ലീസ് ഹിറ്റ് ദ ലൈക്ക് ബട്ടൺ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ ബൈ. എനിക്ക് പറ്റിയ മോനെ.